ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു. സഫാ ജോലിയോ ഇത് മൂന്ന് പതിറ്റാണ്ടിൻ്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം. ലൈഫ് ഭവന പദ്ധതി ഭൂരഹിത ഭവനരഹിതർക്കുള്ള ആധാര കൈമാറ്റം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഒന്നര കോടി രൂപയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് നൽകുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ജില്ലയിലെ മമ്പാട് കരുവാരക്കുണ്ട് 1.65 പതിനഞ്ച് കുറച്ചാണ് 1.65. ജില്ലയിലെ ഇപ്പോൾ നൽകിക്കൊണ്ടിരുന്ന പഞ്ചായത്തിൽ മമ്പാടിനേക്കാളും കരുവാരക്കുണ്ടിനേക്കാളും ഏറെ 35 ലക്ഷം രൂപ കൂടുതൽ, 1,65,000 രൂപയാണ് മലപ്പുറത്തിൽ ആദ്യമായിട്ട് നൽകുന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അതിന് പ്രത്യേകത, നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റും നിങ്ങളുടെ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ആലിപ്പറ്റ ജമീലയും ജില്ലാ അങ്ങനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മെമ്പർമാരും വി സുധാകരൻ അടക്കം ഈ കാര്യത്തിൽ വലിയ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഇതിൽ വലിയ റോളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആലിപ്പറ്റ ജമീലക്കും അവരുടെ സാന്നിധ്യത്തിൽ സുധാകരൻ്റെയും മെമ്പറുമാണ് ഞങ്ങളൊക്കെ ഈ സാന്നിധ്യത്തിൽ ഇരുന്ന് കൊണ്ട് ചർച്ച ചെയ്ത് ആരാണോ ആദ്യം തരുന്നത് അവർക്ക് കൊടുക്കാമെന്ന ധാരണ, അല്ലാതെ നമ്മൾ ആരും വിളിച്ചു വരുത്തിയതല്ല. ആരാണോ ആദ്യം ഇതിനു വേണ്ടി അപേക്ഷ നൽകുന്നത് അവർക്ക് അതിനാവശ്യമായ പണം ജില്ലാ പഞ്ചായത്ത് പ്രയോറിറ്റി അനുസരിച്ച് നമ്മൾ വിളിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും ഒരാൾ വീടിന് സ്ഥലമില്ലാതെ ഉണ്ടാവരുത്. നമ്മുടെ പണം ജില്ലാ പഞ്ചായത്തിൻ്റെ പണം അവിടെ സൂക്ഷിച്ചുകൊണ്ട് കാര്യമില്ല, കൊടുക്കണം. സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് നല്ലത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെ ഒരു പദ്ധതി. 95 കുടുംബങ്ങൾക്കാണ് പ്രമാണങ്ങൾ കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സാജിദ് അധ്യക്ഷത വഹിച്ചു. ലൈഫ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ മുൻപ് വീട് ലഭിച്ച് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന 24 കുടുംബങ്ങൾക്ക് അധിക സഹായം നൽകി പണി പൂർത്തിയാക്കി. രണ്ടാം ഘട്ടത്തിൽ 139 കുടുംബങ്ങൾക്കാണ് 4 ലക്ഷം രൂപ വീതം ധനസഹായം നൽകി നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് വിഇഒ അബ്ദുൾ റഷീദ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഉമ്മർ അറക്കൽ, വി സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എൻ എ റഷീദ, ബ്ലോക്ക് പ്രസിഡന്റ് സി എച്ച് ആസിയ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ വണ്ടൂർ. എല്ലാവിധ ബ്രാൻഡഡ് കമ്പനികളുടെയും ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ആക്സസറീസ്, സിസിടിവി എന്നിവയുടെ കളക്ഷനുമായി വണ്ടൂരിൽ സിയൂസ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ്, കെ ടി കെ പ്ലാസ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.